ഗൈസ് വി ആർ ബ്രോസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാൾ ഭയങ്കര ഇന്റർവെല്ലൊക്കെ ആയിരുന്നു. കാരണം എനിക്ക് വയ്യായിരിക്കുകയായിരുന്നു, ഒരു ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ ആയിട്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത്. ഇന്ന് നമ്മൾ ചെറിയൊരു അൺബോക്സിങ് ആൻഡ് റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു ഫ്ലിപ്കാർട്ടിലൊരു ചെറിയൊരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് അൺബോക്സിങ് ആൻഡ് റിവ്യൂ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലിടുക. ഗൈസ് നമ്മളിപ്പോൾ കട്ട പോസ്റ്റാണ്, ജംഗ്ഷനിൽ കുറച്ച് നേരം നമ്മൾ നിൽക്കുന്നു ആ ചേട്ടന് വേണ്ടി. ഈ കാറിലെ ചേട്ടനാണ്. ആ ചേട്ടൻ ഇപ്പോൾ വിളിച്ചിട്ട് ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ആ ചേട്ടന് വേണ്ടി. അപ്പോൾ ഗൈസ് നമുക്കപ്പോൾ സാധനം കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ സാധനം, പ്രോഡക്റ്റ്. ഇത് നമുക്കപ്പോൾ വീട്ടിൽ പോയി നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ബില്ലാണ്. പ്രോഡക്റ്റിൻ്റെ പ്രൈസും ടാക്സും ഷിപ്പിംഗ് ചാർജും ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് വേണ്ടിയിട്ട് ഒരു ബോക്സിൽ നിന്ന് മറ്റൊരു ബോക്സ്. എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം എന്താണ് സംഭവം. ഇതാണ് പ്രോഡക്റ്റ്. ഈ ബോക്സിലുള്ള ഇത് റബ്ബർ ഫോൺ കയറ്റിടാണെന്ന് തോന്നുന്നു. നമ്മുടെ പ്രോഡക്റ്റ് എന്താണെന്ന് ഞാൻ ഇതിനെ പറയുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് ബൈക്ക് മൊബൈൽ ഹോൾഡറാണ് പ്ലസ് ചാർജർ. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതാണ് 5 വോൾട്ട് ചാർജ്, 2 ആമ്പാണിത്. ഇത് നമുക്ക് കേബിൾ കണക്ട് ചെയ്ത് നമ്മുടെ ഫോണിൽ കുത്തി ചാർജ് ചെയ്യാം. കുഴപ്പമില്ല, നല്ല പ്രോഡക്റ്റാണ്, നല്ല ക്ലാസിക്കനാണ്. ഇത്ര ഭാഗം നമുക്ക് മെറ്റലാണ് കിട്ടുന്നത്. എക്സ്ട്രാ ബുഷാണ്, ഈ ബുഷാണ് 2 എക്സ്ട്രാ ബുഷ് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒട്ടിക്കുന്ന പാട് 2 ഉണ്ട്. ഇത് സേഫ്റ്റിക്ക് വേണ്ടി ഇടുന്നതാണ്. കാണിച്ചു തരാം എങ്ങനെയാണ്. ഈ റബ്ബറിൻ്റെ പീസാണ് നമുക്ക് കൂട്ടിച്ച് പോകണം. സ്ക്രാച്ചസ് ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് ഇത് ബൈക്ക് ഫിറ്റ് ചെയ്യണം.
വയറ് നീളം കിട്ടാത്തതുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ടേപ്പ് ചെയ്യണം. ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റിൻ്റെ ലൈന് നോക്കിയിട്ട് എന്നിട്ട് പോസിറ്റീവ് ലൈൻ നമ്മൾ നെഗറ്റീവിൽ അല്ലെങ്കിൽ ബോഡിയിൽ ഇടുമ്പോൾ നമുക്ക് വർക്കാവുന്നതാണ്.
ഇവിടെ ലൈറ്റ് കത്തിയായിട്ട് നമുക്ക് കാണാം. നമുക്ക് ഇതെവിടെ കൊടുക്കാന്ന് വെച്ചാൽ നെഗറ്റീവ് നമുക്ക് കൊടുക്കാം. നെഗറ്റീവ് കൊടുത്ത് നെഗറ്റീവ് റേറ്റ് ചെയ്യാം. നമ്മുടെ പരിപാടി ഇത്രേ ഉള്ളൂ. ഇനി ബാക്കിയെല്ലാം നമുക്ക് പാക്ക് ചെയ്യാം. ബാക്കിയെല്ലാം പഴയ പോലെ നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ നോക്കളെ. ചാർജ് ചെയ്യണം. നീരെ വെച്ച് നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ താക്കോൽ ഓണാകുമ്പോൾ മാത്രമേ ചാർജർ ഓണാകത്തുള്ളൂ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഗുഡ് ബൈ.